നോക്കാം വാർത്തകളിലേക്ക് വിശദമായി. കോഴിക്കോട് വ്യാപാരികളുടെ പ്രതിഷേധ സമരത്തിൽ സംഘർഷം. നിയന്ത്രണങ്ങൾ ലംഘിച്ച് കടകൾ തുറക്കാൻ ശ്രമിച്ച വ്യാപാരികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വ്യാപാരികളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് നഗരത്തെ സി കാറ്റഗറിയിൽപ്പെടുത്തി കടകളടക്കാൻ തീരുമാനിച്ചതോടെയായിരുന്നു പ്രതിഷേധത്തിന്റെ തുടക്കം. 10 മണിയോടെ നിയന്ത്രണം ലംഘിച്ച് കടകൾ തുറക്കാൻ വ്യാപാരികളെത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പോലീസിനെ മറികടന്ന് വ്യാപാരികൾ കടകളിലേക്ക് നീങ്ങാൻ ശ്രമിച്ചതോടെ ഉന്തുന്തള്ളുമായി. ലക്ഷക്കണക്കിന് രൂപ കടം കയറിയിട്ട് മരിക്കാൻ നിൽക്കുന്ന വ്യാപാരികളെ ഒന്ന് കൈകൊടുക്കാൻ ആർക്കും കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചു മരിക്കുക. ആദ്യ സംഘത്തെ അറസ്റ്റ് ചെയ്ത് നീക്കിയപ്പോൾ ചെറു സംഘങ്ങളായി കൂടുതൽ പ്രതിഷേധക്കാരെത്തി. പിന്തുണയുമായി പ്രതിപക്ഷ യുവജന സംഘടനകളും. കാറ്റഗറികളായി തിരിച്ച് കടകൾ അടക്കുന്നത് അവസാനിപ്പിക്കുക, അനാവശ്യമായി പിഴ ചുമത്തുന്നത് നിർത്തുക തുടങ്ങിയവയായിരുന്നു വ്യാപാരികളുടെ പ്രധാന ആവശ്യം. ബാങ്കുകളിലുണ്ടോ, അല്ലെങ്കിൽ ബീവറേജിന് മുന്നിലുണ്ടോ, അല്ല പൊതു ട്രാൻസ്പോർട്ടിലുണ്ടോ? ഇവിടെ ഇല്ലാത്തൊരു കാര്യം വ്യാപാരികൾക്ക് മാത്രം ഏൽപ്പിക്കുന്നത്. വ്യാപാരികളെ എന്ത് തെറ്റായി സമൂഹത്തിൽ ചെയ്തത്? ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ വ്യാപാരികളുമായി ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുമെന്നും നിയന്ത്രണങ്ങളോട് സഹകരിക്കണമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ. അവരുടെ ആവശ്യങ്ങളോട് സർക്കാരിന് അനുഭാവപൂർണമായ നിലപാടാണുള്ളത്. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു സന്മനസ് അവരുടെ ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിയന്ത്രണം ലംഘിച്ച വ്യാപാരികൾക്കെതിരെ പോലീസ് കേസെടുത്തു. നിയമങ്ങൾ അത് ഞങ്ങൾക്ക് പാലിക്കപ്പെടുന്നുണ്ടെന്ന് പരിശോധിക്കുന്നതാണ് പോലീസിന് കടമ. പെരുന്നാൾ വരെയെങ്കിലും കടകൾ തുറക്കാൻ അനുവദിക്കണമെന്ന നിലപാടിലാണ് വ്യാപാരികൾ. ന്യൂസ് 18 കോഴിക്കോട്. വ്യാപാരികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം കാണുമെന്ന് മന്ത്രി എം വി ഗോവിന്ദൻ ഉറപ്പു നൽകിയെന്ന് വ്യാപാരി വ്യവസായ നേതാവ് ടി നസ്രുദ്ദീൻ. പ്രശ്നപരിഹാരം സാധ്യമായില്ലെങ്കിൽ തുടർ പ്രക്ഷോഭ പരിപാടികളുടെ സ്വഭാവം വ്യാപാരി നേതാക്കൾക്ക് പറയാനാകില്ല. ഇന്ന് നടന്ന പ്രതിഷേധം നേതൃത്വത്തിന്റെ അറിവോടെ അല്ല എന്നും നസ്രുദ്ദീൻ ന്യൂസ് 18നോട് പറഞ്ഞു. ഓരോ വ്യാപാരവും നശിച്ച പോലെ കേരളത്തിലെ ചെറുകിട വ്യാപാരികൾ നശിച്ചു പോകും. അതിനെ തുടർന്ന് വൻകിടക്കാരി വമ്പിച്ച വിലക്കയറ്റം ഉണ്ടാക്കും. അതിനെ കൊണ്ട് ജനങ്ങളുമായി നിത്യേന കാണുന്ന കച്ചവടക്കാരെ ജനങ്ങൾക്ക് വേണ്ടി നിലനിർത്താനുള്ള ധാർമ്മികമായ ബാധ്യത ഗവൺമെന്റിനുണ്ട്. നേതൃത്വത്തിന്റെ അനുമതിയോടെയല്ല ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നത്. അനുമതിയായാലും വിശദാഭിപ്രായവും വൻകിടക്കാരെ പ്രോത്സാഹിപ്പിക്കാനും ചെറുകിടക്കാരനെ ഇല്ലാതാക്കാനുള്ള പരിപാടിയുടെ ഒരു ഭാഗമാണ് ഈ നടപടി പോലും ഞങ്ങൾ കാണുന്നത്. മുഖ്യമന്ത്രി എടുക്കുമോ? എടുക്കാതെ പറ്റൂല. ഉദ്യോഗസ്ഥന്മാരുടെ ഇതിന് വഴങ്ങിയിരിക്കുക. ഉദ്യോഗസ്ഥന്മാരൊപ്പം ഭരിക്കുന്നത്. മൂന്നാം തരംഗ സാധ്യതകൾ വ്യാപാരികൾ തിരിച്ചറിയണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കടകൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. സി കാറ്റഗറിയിൽ കടകൾ തുറക്കേണ്ട എന്നത് വിദഗ്ധ സമിതി തീരുമാനമാണെന്നും പെരുന്നാൾ സംബന്ധിച്ച ഇളവുകൾ സർക്കാർ പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിഷേധങ്ങളുണ്ടാവും, കാരണം പെരുന്നാൾ വരുന്നു, കച്ചവടക്കാർക്ക് പട്ടിണിയായിരിക്കും, പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഗവൺമെന്റ് കാണുന്നുണ്ട്, എല്ലാ തലങ്ങളിലുമുണ്ട്. ഒരു തലങ്ങളിൽ മാത്രം കച്ചവടക്കാർ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഇതേ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം എടുക്കണം എന്ന് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നു. പക്ഷേ രോഗനിർണയത്തിൽ രോഗത്തിൻ്റെ വ്യാപനം കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം. സംസ്ഥാനത്ത് നിന്ന് 7,798 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 100 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ 14,686. 34 ആരോഗ്യ പ്രവർത്തകർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 11,447 പേർക്കാണ് രോഗം ഭേദമായത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 9.14. TPR 15 മുകളിലുള്ള 196 പ്രദേശങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. രാജ്യത്ത് കോവിഡ് മൂന്നാം തരംഗം ഉടനെന്ന് IMA. ഉത്സവാഘോഷങ്ങളടക്കം മാറ്റിവെക്കണമെന്നാണ് നിർദ്ദേശം. ആരാധനാലയങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കടുത്ത നിയന്ത്രണം വേണം. കുറഞ്ഞത് 3 മാസം കൂടി കർശനമായ ജാഗ്രത തുടരണമെന്നും IMA ആവശ്യപ്പെട്ടിരിക്കുന്നു. KP അഭിലാഷ് വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിലാഷ്, ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് കൂടിയാണ് IMA നിർദ്ദേശിച്ചിരിക്കുന്നത്? അപർണ, IMA പുറത്തിറക്കിയിട്ടുള്ള വാർത്താക്കുറിപ്പിൽ ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ പേരുകൾ എടുത്തു പറയുന്നില്ല. മറിച്ച് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും അതീവ ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് IMA വ്യക്തമാക്കിയിട്ടുള്ളത്.
വരുന്ന 3 മാസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും IMA വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നിലവിൽ കോവിഡിന്റെ 2-ാം തരംഗം അവസാനിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇളവുകൾ നൽകിയിട്ടുണ്ട്. ആ ഇളവുകൾ പ്രകാരം നിരവധി ആളുകൾ പുറത്തേക്ക് ഇറങ്ങുകയും കൂട്ടം കൂടുകയും ചെയ്യുന്നു, സാമൂഹിക അകലം പാലിക്കുന്നില്ല, മാസ്കുകൾ കൃത്യമായി ധരിക്കുന്നില്ല, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടക്കം വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. രാജസ്ഥാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായി ഇടിമിന്നലിൽ തന്നെ സെൽഫി എടുക്കുന്നതിനിടെ 11 പേർ മരിച്ച സംഭവം ഉണ്ടാകുന്നു. ഇങ്ങനെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് അടക്കം ആളുകൾ ഇരച്ച് എത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രോഗവ്യാപനം കൂടുതൽ ശക്തിയാർജിക്കുകയും 3-ാം തരംഗം ഉടൻ റിപ്പോർട്ട് ചെയ്യപ്പെടുവാനുള്ള സാധ്യതയുമാണ് IMA മുന്നോട്ട് വെക്കുന്നത്. ആ ഒരു അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകണം, ജാഗ്രത ഒട്ടും കൈവിട്ടു പോകരുത് എന്ന കൃത്യമായ സന്ദേശം തന്നെയാണ് IMA നൽകുന്നത്. അതിൽ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാന സർക്കാരുകളും കടുത്ത ജാഗ്രത പുലർത്തണം, ഒപ്പം വാക്സിനേഷൻ നടപടികൾ ഏറ്റവും ഊർജിതമാക്കുക തന്നെ വേണം എന്ന നിർദ്ദേശവും നൽകുന്നുണ്ട്. എന്തായാലും ICMR ഉൾപ്പെടെയുള്ള വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടായിരിക്കും കേന്ദ്ര സർക്കാർ ഒരു തീരുമാനമെടുക്കുക. എങ്കിൽ പോലും രാജ്യത്തെ വളരെ മുതിർന്ന ഡോക്ടർമാർ ഉൾപ്പെടുന്ന ഒരു സംഘടന എന്ന നിലയിൽ IMA ഇപ്പോഴത്തെ മുന്നറിയിപ്പിനെ ഗൗരവത്തോടു കൂടി തന്നെ കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരുകളും നോക്കിക്കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അപർണ, രാജ്യത്ത് ആശ്വാസമായി കോവിഡ് വ്യാപനവും മരണനിരക്കും കുറയുന്നു. 24 മണിക്കൂറിൽ 37,154 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 724 കോവിഡ് മരണങ്ങളാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 408,764. 450,000 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. സംസ്ഥാനത്തെ മുഴുവൻ ഗർഭിണികൾക്കും കോവിഡ് വാക്സിൻ നൽകാൻ മാതൃകവചം എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വാർഡ് തലത്തിൽ ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുഴുവൻ ഗർഭിണികളെയും രജിസ്റ്റർ ചെയ്യിക്കും. പ്രത്യേക വാക്സിനേഷൻ ക്യാമ്പുകൾ ജില്ലാതലത്തിൽ ഒരുമിച്ച് നടത്തും. വാക്സിനേഷനായി വരുന്ന മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കുന്ന വിധത്തിൽ കേന്ദ്രങ്ങളിൽ ക്രമീകരണങ്ങൾ നടത്തും. ഗർഭാവസ്ഥയുടെ ഏത് കാലയളവിലും വാക്സിൻ സ്വീകരിക്കാം. കഴിയുന്നതും നേരത്തെ തന്നെ വാക്സിൻ സ്വീകരിക്കുന്നതാണ് നല്ലതെന്നും മന്ത്രി വ്യക്തമാക്കി. കോവിഡ് വാക്സിനേഷന്റെ സന്ദേശം രാജ്യത്തിന് പകർന്ന് നെറ്റ്വർക്ക് 18ഉം ഫെഡറൽ ബാങ്കും ചേർന്ന് സംഘടിപ്പിക്കുന്ന സഞ്ജീവനി കാർഡി പ്രയാണം തുടരുകയാണ്. 5 സംസ്ഥാനങ്ങളിലൂടെയാണ് സഞ്ജീവനി കാർഡിയുടെ പ്രയാണം. ഇതുവരെ 400 ഗ്രാമങ്ങളിലൂടെ 199,050 പേരിലേക്കാണ് വാക്സിനേഷൻ സന്ദേശവുമായി സഞ്ജീവനി കാർഡി എത്തിയത്. സിക്ക സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൊതുകിന്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുന്നതിന് പരിഗണന നൽകണമെന്ന് കേന്ദ്രസംഘം. സിക്ക വൈറസ് പ്രതിരോധ മാർഗങ്ങളും ആക്ഷൻ പ്ലാനും ആരോഗ്യവകുപ്പ് പ്രതിനിധികളുമായി കേന്ദ്രസംഘം ചർച്ച ചെയ്തു. അതിനിടെ തിരുവനന്തപുരത്ത് ചികിത്സയിലുള്ള ഒരാൾക്ക് കൂടി സിക്ക വൈറസ് സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനത്ത് വൈറസ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 19. ഈഡിസ് കൊതുകുകൾ വൈറസ് വാഹകരായതിനാൽ കൊതുകുകളുടെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുന്നതിനാകണം സംസ്ഥാനം പ്രാധാന്യം നൽകേണ്ടത്. ഗർഭിണികളിലെ വൈറസ് ബാധ വേഗത്തിൽ കണ്ടെത്തണം. പനി രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരിൽ പരിശോധിക്കുന്ന മറ്റു രോഗങ്ങളുടെ പട്ടികയിൽ സിഗയും ഉൾപ്പെടുത്തണം. എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും സിഗ വൈറസ് പരിശോധന, ചികിത്സാ മാർഗരേഖ എന്നിവ നൽകാനും കേന്ദ്ര സംഘം നിർദ്ദേശം നൽകി. ഇക്കാര്യത്തിൽ നമുക്കൊരു പരിചയം ഇല്ല എന്നുള്ള ഒരു ധാരണയോടുകൂടി തന്നെ ഇവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുകൊണ്ട് മുന്നോട്ട് പോവുകയും നമുക്ക് പ്രവൃത്തികളിലെ ഇത് മുന്നിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ട് വരും എന്ന് വിചാരിക്കുന്നു. സിഗയ്ക്ക് സമാന ലക്ഷണങ്ങൾ മറ്റു ജില്ലകളിലുള്ളവരിലും കാണിച്ചിരുന്നതായും ആരോഗ്യവകുപ്പ് അധികൃതർ കേന്ദ്ര സംഘത്തെ അറിയിച്ചു. കേന്ദ്രത്തിൽ നിന്നുള്ള 6-അംഗ സംഘമാണ് കേരളം സന്ദർശിക്കുന്നത്. സിഗ ബാധിത മേഖലകളായ കിംസ് ആശുപത്രി, പാറശാല എന്നിവിടങ്ങളിൽ കേന്ദ്രം സന്ദർശനം നടത്തി. ന്യൂസ് 18 തിരുവനന്തപുരം. കാലം ചെയ്ത മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ പൌലോസ് ദ്വിതീയൻ കാതോലിക ബാവയുടെ ഭൌതിക ശരീരം പരുമലപ്പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ബാവയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പരുമലപ്പള്ളിയിലെത്തി. ദേവലോകം കാതോലിക്കേറ്റ് അരമനയിൽ നാളെ വൈകിട്ടോടെ ഖബറടക്കം നടക്കും. പരുമലയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ബാബയുടെ അന്ത്യം ഇന്ന് പുലർച്ചെ 2:35.
കാതോലിക്കാബാവയുടെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. സേവനത്തിന്റെയും സഹാനുഭൂതിയുടെയും മാതൃകയായ ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു ബാവയെന്ന് മോദി ട്വിറ്ററിൽ കുറിച്ചു. ഓർത്തഡോക്സ് സഭയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മോദി വ്യക്തമാക്കി. കാരുണ്യത്തിന്റെ ഈ തലോടലുകൾ ആയിരിക്കും. ബിടെക് പരീക്ഷകൾ നിശ്ചയിച്ച പ്രകാരം നടത്തുമെന്ന് സാങ്കേതിക സർവകലാശാല. പരീക്ഷകൾ ഓഫ്ലൈനായി തന്നെ നടത്തുമെന്ന് സർവകലാശാല അറിയിച്ചു. കോവിഡ് സാഹചര്യത്തിൽ പരീക്ഷകൾ ഓൺലൈനാക്കുന്നത് പരിഗണിക്കണമെന്ന് ACT നിർദ്ദേശിച്ചിരുന്നു. പരീക്ഷകൾ ആരംഭിച്ചിരിക്കെ മാറ്റേണ്ടതില്ല എന്ന് സർവകലാശാല തീരുമാനിക്കുകയായിരുന്നു. 1-2 സെമസ്റ്റർ പരീക്ഷകൾ വെള്ളിയാഴ്ച ആരംഭിച്ചിരുന്നു. പാലാരിവട്ടം പാലം അഴിമതിയിൽ മുൻ പൊതുമരാമത്ത് സെക്രട്ടറി TO സൂരജിന് നിർണായക പങ്കെന്ന് വിജിലൻസ്. അഴിമതി പണം കൊണ്ട് സൂരജ് കൊച്ചി ഇടപ്പള്ളിയിൽ ഭൂമി വാങ്ങിയെന്നും ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വിജിലൻസ് വ്യക്തമാക്കുന്നു. തനിക്കെതിരായ അഴിമതി കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സൂരജ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് വിജിലൻസിന്റെ വിശദീകരണം. അഴിമതി നിരോധന നിയമത്തിലെ പുതിയ ഭേദഗതി പ്രകാരം സർക്കാരിന്റെ മുൻകൂർ അനുമതി വാങ്ങാതെയാണ് വിജിലൻസ് തനിക്കെതിരെ കേസെടുത്തതെന്നും അതിനാൽ നിലനിൽക്കില്ലെന്നുമായിരുന്നു ഹർജിയിൽ TO സൂരജ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഈ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വിജിലൻസ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. സൂര്യനെതിരെ കേസെടുത്തത് സർക്കാർ അനുമതിയോടെയാണ്. പാലം അഴിമതിയിലൂടെ സർക്കാരിന് 14,30,00,000 രൂപയുടെ നഷ്ടമുണ്ടായി. പാലാരം 7 പേർ മിന്നലേറ്റു മരിച്ചു. വടക്കേ ഇന്ത്യയിൽ കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. ന്യൂസ് 18 ഡൽഹി. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും കാണുക മലയാളം ഡോട്ട് ന്യൂസ് 18. മനുഷ്യൻ കുടിയേറുന്ന പുതിയ ലോകങ്ങൾ, പക്ഷിജാലം പറന്നിറങ്ങുന്ന പുതിയ ശിഖരങ്ങൾ, പേടിച്ചു പലായനം ചെയ്യുന്ന ജീവിവർഗം, പുതിയ കുളമ്പടി ഒച്ചകളുമായി ലോകം ഈ ആഴ്ച എല്ലാ വ്യാഴാഴ്ചയും രാത്രി 9:30. സ്പെഷ്യൽ ട്രെയിൻ, സ്പെഷ്യൽ മീൽസ്, സ്പെഷ്യൽ ഓർഡർ. കുറ്റവരാരും തന്നെ ഇവിടെ ഇല്ല. നോ എ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ, സ്പെഷ്യൽ കറസ്പോണ്ടന്റ്, സ്പെഷ്യലിസം, സ്പെഷ്യാലിറ്റി, സ്പെഷ്യലൈസേഷൻ. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 9:30. രാഷ്ട്രീയം 140 കോടി ജനതയുടെ ജീവിതത്തെ തൊടുന്ന വിധം. നിക്ഷേപ സൗഹൃദത്തിന്റെ കാര്യത്തിൽ കേരളം 50 വർഷം പുറകിലാണെന്ന് സാബു ജേക്കബ്. പൊട്ടകിണറ്റിൽ വീണ തവളയുടെ അവസ്ഥയാണ് കേരളത്തിലെന്നും സാബു പറഞ്ഞു. നാടിനെതിരായ പ്രചാരണം ലോകം മുഴുവൻ എത്തിക്കാനാണ് കിറ്റക്സ് MD സാബു എം ജേക്കബിന്റെ ശ്രമമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് വിമർശിച്ചു. കിറ്റെക്സ് വിവാദത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. വ്യവസായ സൗഹൃദമാണെന്ന കേരളത്തിന്റെ വാദം പൊള്ളയാണെന്ന് സാബു എം ജേക്കബ് ആവർത്തിച്ചു. ഇവിടുത്തെ ഉദ്യോഗസ്ഥര് വ്യവസായ വകുപ്പ് പൊട്ടക്കിണറിൽ വീണിരിക്കുന്ന തവളയുടെ അവസ്ഥയാണ്. ഇനിയെങ്കിലും കേരളം അതിന് സമാനമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കി അതിനനുസരിച്ച് യഥാർത്ഥ വ്യവസായ സൗഹൃദം കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. താനുമായി പ്രശ്നം എന്തെന്ന് പറയേണ്ടത് ശ്രീനിജനാണെന്നും പദ്ധതിയുടെ പേരിൽ MLA കത്തയക്കുന്നത് കേരളത്തിൽ മാത്രമാണെന്നും സാബു വിമർശിച്ചു. കേരളം നന്നാവും എന്നുള്ളൊരു വിശ്വാസത്തില് നമ്മുടെ ആരോഗ്യവും നമ്മുടെ എനർജിയും നമ്മുടെ സമയവും പണവും എല്ലാം ഇതിനുവേണ്ടി ചെലവാക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
തെലങ്കാനയിൽ ലഭിച്ചത് വലിയ സ്വീകരണമാണെന്നും സാബു പറഞ്ഞു. അതേസമയം കിറ്റെസ് വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്കില്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. ഏത് സർഗാത്മകമായ വിമർശനങ്ങളെയും സ്വാഗതം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് 18 കൊച്ചി. കിറ്റക്സിനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടി, കിറ്റക്സ് രാഷ്ട്രീയം കളിക്കരുതെന്നും കേരളത്തിലല്ലേ കിറ്റക്സ് വളർന്നതെന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ തോൽപ്പിക്കാനാണ് 2020 കൊണ്ടുവന്നത്. ഇപ്പോൾ സെൽഫ് കോൾ അടിച്ചത് സ്വന്തം ടീമിനെതിരെയാണ്. കേരളത്തിലെ വ്യവസായ സൌഹൃദ സംവിധാനങ്ങളെല്ലാം യു ഡി എഫ് കാലത്താണ് കൊണ്ടുവന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കിറ്റക്സ് ഗാർമെന്റ്സ് ഓഹരിയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും വൻകുതിപ്പ്. വെള്ളിയാഴ്ച 19% വളർച്ചയുണ്ട് ഓഹരി മൂല്യത്തിൽ. ഇന്ന് 20% നേട്ടം. വ്യാപാരം അവസാനിപ്പിക്കുമ്പോൾ 168 രൂപയാണ് ഓഹരി മൂല്യം. കഴിഞ്ഞ വ്യാഴാഴ്ച 108 രൂപ മാത്രം മൂല്യമുണ്ടായിരുന്ന ഓഹരിക്ക് രണ്ട് ദിവസം കൊണ്ട് 60 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് സ്ഥാനം രാഹുൽഗാന്ധി ഏറ്റെടുത്തേക്കില്ല. നിലവിലെ നേതാവ് അധീർ രഞ്ജൻ ചൌധരിയെ മാറ്റിയേക്കുമെന്നും പകരം രാഹുൽഗാന്ധി പദവി ഏറ്റെടുത്തേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ശശി തരൂർ, മനീഷ് തിവാരി ഉൾപ്പെടെ 5 പേരുകൾ പരിഗണനയിലുണ്ടെന്നാണ് വിവരം. ലോക്സഭയിൽ ശക്തമായ നേതൃത്വം വേണമെന്ന പാർട്ടിയിൽ അഭിപ്രായമുയർന്നിരുന്നു. ഇതേ തുടർന്നാണ് അധീർ രഞ്ജൻ ചൌധരിയെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നീക്കം. ജയിലിൽ ഭീഷണിയുണ്ടെന്ന തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സരിത്തിന്റെ പരാതിയിൽ NIA കോടതി റിപ്പോർട്ട് തേടി. ഈ മാസം 17 ജയിൽ അധികൃതർ വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. അതേസമയം കേസിലെ പ്രതികളുടെ ജീവന് ഭീഷണിയില്ലെന്ന് ജയിൽ DGP കോടതിയിൽ റിപ്പോർട്ട് നൽകി.